Vroom Vroom Part 2. Valvetronic exhaust. ആവശ്യമുള്ളപ്പോൾ വണ്ടിയുടെ സൗണ്ട് കൂട്ടുക കുറയ്ക്കുക, അതാണ് വാൽവ്ട്രോണിക് എക്സോസ്റ്റ്. മോഡ് മാറ്റുക നമ്മൾ. ഇതിന്റെ ഓപ്ഷൻ എ ആണ്, അക്രമം മോഡാണ്. അതായത് സൗണ്ട് ആവശ്യമുള്ളപ്പോൾ തുറക്കുക, ആവശ്യമില്ലാത്തപ്പോൾ അടയ്ക്കുക. വണ്ടിയുടെ എക്സോസ്റ്റ് പോണ വഴി അറിയാലോ, ഇതിൽ കൂടെ കയറി ഇതിൽ കൂടെ പുറത്തേക്ക്. ഈ സാധനങ്ങളിൽ കൂടെ കയറുമ്പോൾ വണ്ടിയുടെ പൊല്യൂഷൻ കുറയും, അതേപോലെ സൗണ്ടും കുറയും. നമുക്ക് എന്ത് വേണം? സൗണ്ട് വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വേറെ വഴി ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് ആ വഴിക്ക് ഒരു വാൽവും വെച്ച് കൊടുക്കുക. വാൽവട്രോണിക് ആയി. ഇത് വാൽവട്രോണിക് മാനുവൽ ഉണ്ട്, മോട്ടറൈസ്ഡ്. മാനുവൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈ കൊണ്ട് കേബിൾ വെച്ച് ഇങ്ങനെ വലിച്ച് ആ സംഭവം തന്നെ. സിമ്പിൾ പരിപാടി. ബൈക്കിന്റെ ഒരു ത്രോട്ടിൽ ബോർഡ് എടുക്കുക, എന്നിട്ട് ആ സാധനം ആ വഴി നമ്മൾ പുതിയ ഉണ്ടാക്കിയ വഴിയിൽ വെൽഡ് ചെയ്ത് കൊടുക്കുക. അത് ഒരു കേബിൾ ഫ്രണ്ടിക്ക് ഡ്രൈവറിന്റെ അവിടേക്ക് ഇട്ട് കൊടുക്കുക. വലിച്ചാൽ തുറക്കും, വിട്ടാടയും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്വിച്ച് വെക്കുമ്പോൾ തുറക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള മോട്ടോർ സെറ്റപ്പ് ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും ഓൺലൈൻ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റെപ്പർ മോട്ടറോ സെറോ മോട്ടർ വെച്ചിട്ട് ഒപ്പിക്കാവുന്ന കേസുള്ളൂ. ഇനി നിങ്ങൾക്ക് നല്ലൊരു വൈബുള്ള സൗണ്ട് കിട്ടിയാൽ മതി. അത് ആരും വെറുപ്പിക്കണ്ടെന്നുണ്ടെങ്കിൽ ആ കാറ്റലിറ്റിക് കൺവേർട്ടർ ഉണ്ടല്ലോ, ആ മല അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് വഴി ഉണ്ടാക്കാൻ നിന്നാൽ മതി. ഒന്നും കൂടി സൗണ്ട് ഒന്ന് സ്വീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ബൈക്കിന്റെ ഏതെങ്കിലും ഒരു എക്സോസ്റ്റ് വെച്ച് കൊടുത്താൽ മതി.